കവിത പഞ്ചവാദ്യം. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. പഞ്ചവാദ്യം എന്ന കവിതയെപ്പറ്റി: കൊമ്പ്, മദ്ദളം, ഇടയ്ക്ക, തിമില, ഇലത്താളം ഇവയുടെ സമ്മേളനമാണ് പഞ്ചവാദ്യത്തിൻ്റെ സൗന്ദര്യത്തിന് ആസ്പദം. ഈ പഞ്ചവാദ്യത്തിൻ്റെ ഇടയ്ക്ക് ഓരോ വാദ്യങ്ങളുടെയും ശബ്ദങ്ങൾ തിരിച്ചെടുക്കുക, ഓരോന്നായിട്ട് തിരിച്ചെടുക്കാനുള്ള ഒരു വിനീതമായ പരിശ്രമമാണ് ഈ കവിത. അമ്പലമുറ്റം നിറയുമാൾക്കാർ ഇമ്പമായി കേൾക്കുന്നു പഞ്ചവാദ്യം. അമ്പലമുറ്റം നിറയുമാൾക്കാർ ഇമ്പമായി കേൾക്കുന്നു പഞ്ചവാദ്യം. കൊമ്പിൻ്റെ ശബ്ദം തിരിച്ചറിയാം, വമ്പത്വമുണ്ടൊന്നു ശ്രദ്ധിച്ചാൽ. മദ്ദളം വ്യത്യസ്തമാം മുഴക്കം, നിർഭയ താളപ്പെരുക്കമല്ലോ. കൊമ്പിൻ്റെ ശബ്ദം തിരിച്ചറിയാം, വമ്പത്വമുണ്ടൊന്നു ശ്രദ്ധിച്ചാൽ. മദ്ദളം വ്യത്യസ്തമാം മുഴക്കം, നിർഭയ താളപ്പെരുക്കമല്ലോ. തീരെ മെലിഞ്ഞ തിമില തൻ്റെ ചാരുവാം നാദവും ഞാനറിഞ്ഞു. തീരെ മെലിഞ്ഞ തിമില തൻ്റെ ചാരുവാം നാദവും ഞാനറിഞ്ഞു. കേൾക്കാം ഇടയ്ക്കതൻ നെഞ്ചിടിപ്പ്, കേൾക്കുന്നു ഞാനെൻ്റെ ഉള്ളിൽ നിന്നും. കേൾക്കാം ഇടയ്ക്കതൻ നെഞ്ചിടിപ്പ്, കേൾക്കുന്നു ഞാനെൻ്റെ ഉള്ളിൽ നിന്നും. പൊട്ടിച്ചിരിക്കുമിലത്താളം, പൊട്ടിച്ചിരിക്കുമിലത്താളം, പെട്ടെന്നറിയണം തൻ്റെ നാദം. പൊട്ടിച്ചിരിക്കും ഇലത്താളം, പെട്ടെന്നറിയണം തൻ്റെ നാദം. പഞ്ചവാദ്യത്തിൻ ഇടയ്ക്കു നിന്നും തഞ്ചത്തിലോരൊന്നു വേർതിരിക്കാൻ തത്രപ്പെടുമെൻ്റെ കാതുകൾക്ക്. ശ്രദ്ധിച്ചു കേൾക്കണം വേറെ വേറെ. പഞ്ചവാദ്യത്തിനിടയ്ക്കു നിന്നും തഞ്ചത്തിലോരൊന്ന് വേർതിരിക്കാൻ തത്രപ്പെടുമെൻ്റെ കാതുകൾക്ക്. ശ്രദ്ധിച്ചു കേൾക്കണം വേറെ വേറെ. ഒക്കെയും കൂടിക്കലർന്നിടുമ്പോൾ ഉജ്ജ്വല നാദപ്രവാഹമാകും. ഒക്കെയും കൂടിക്കലർന്നിടുമ്പോൾ ഉജ്ജ്വല നാദപ്രവാഹമാകും. ഓരോ മുഴക്കം ഇണക്കം പിണക്കങ്ങൾ ഓർത്തോർത്തെടുത്തു രസിക്കയല്ലോ. ഓരോ മുഴക്കം ഇണക്കം പിണക്കങ്ങൾ ഓർത്തോർത്തെടുത്തു രസിക്കയല്ലോ. അമ്പലമുറ്റം നിറയുമാൾക്കാർ ഇമ്പമായി കേൾക്കുന്നു പഞ്ചവാദ്യം. അമ്പലമുറ്റം നിറയുമാൾക്കാർ ഇമ്പമായി കേൾക്കുന്നു പഞ്ചവാദ്യം. ഇമ്പമായി കേൾക്കുന്നു പഞ്ചവാദ്യം.